ഇപ്പോൾ രാജസ്ഥാനിൽ ഈ ചുമ മരുന്ന് കഴിച്ച് ഒരു കുട്ടി കൂടി മരിച്ചു എന്നുള്ള വാർത്തയാണ് രാവിലെ വരുന്നത്. മധ്യപ്രദേശിൽ 9 കുഞ്ഞുങ്ങളും രാജസ്ഥാനിൽ 3 കുഞ്ഞുങ്ങളും ഇതുവരെ മരിച്ചിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രാജ്യവ്യാപകമായി പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചിട്ടുണ്ട്. NIV, ICMR, CDSCO, നാഗ്പൂർ എയിംസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ അടങ്ങിയ സംഘമാണ് വിഷയം പരിശോധിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളുമായി മിജി ജോസ് ചേരുന്നുണ്ട്. മിജി, ഏറെ സങ്കടകരമായ കാര്യമാണ്. 11 ജീവനുകൾ ഇതുവരെ കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടമായിട്ടുണ്ട്. അതിന് പിന്നാലെ വീണ്ടും മരണങ്ങൾ എന്ന് പറയുമ്പോൾ ഇത് തടയാൻ വേണ്ടി എന്തെങ്കിലും നടപടി ഇപ്പോൾ എടുക്കുന്നുണ്ടോ? കാരണം പലരുടെയും കയ്യിൽ ഈ മരുന്നുണ്ടാകും. ഈ മരുന്നിലുള്ള ഈ ഡയത്തിലീൻ ഗ്ലൈക്കോൾ ആണല്ലോ ഈ വില്ലനായിരിക്കുന്നത്. അപ്പോൾ പരിശോധനകൾ ഏത് വഴിക്ക് നടക്കുന്നു? ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായ മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും വിജയ്. ബിജു, ആശങ്കാജനകമായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത്. ഒപ്പം തന്നെ രാജ്യവ്യാപകമായും ഈ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തര ഇടപെടലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. രാജ്യവ്യാപകമായി തന്നെ ഒരു വിദഗ്ധ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്തുകയും സാമ്പിളുകൾ പരിശോധിക്കുകയുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ചുമമരുന്ന് കുട്ടികൾക്ക് എല്ലാവരും തന്നെ നൽകുന്നതാണ്. പനിയും ചുമയും ഒക്കെ കുട്ടികൾക്ക് ഇടയ്ക്കിടെ വരികയും ചുമമരുന്ന് നൽകുകയും ചെയ്യുന്നതാണ്. അത്തരത്തിലുള്ള ഒരു മരുന്നിൽ നിന്ന് ഇത്തരത്തിൽ മരണകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കുട്ടികൾ പോകുന്നു എന്ന് പറയുന്നത് വളരെയധികം ആശങ്കയും സങ്കടവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊന്നുള്ളത്, മരുന്ന് നിർമ്മാണ മേഖലയിൽ രാജ്യം ഏറെ മുന്നോട്ട് പോയി എന്ന് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കുഞ്ഞുങ്ങൾ ചുമമരുന്ന് കഴിച്ച് മരിക്കുന്ന ഒരു സാഹചര്യം രാജ്യത്തുണ്ടാകുന്നത്. അത് രാജ്യത്തിനകത്തും ഒപ്പം തന്നെ ഈ വാർത്ത രാജ്യത്തിന് പുറത്തേക്ക് പോകുമ്പോൾ അത് സർക്കാരിനുണ്ടാക്കുന്ന ക്ഷതവും ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ ദ്രുതഗതിയിലുള്ള ഒരു ഇടപെടൽ തന്നെയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. പൂനെ NIV, ICMR, നാഗ്പൂർ എയിംസ് തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഘത്തെയാണ് ഇപ്പോൾ ഈ ഒരു വിഷയം പഠിക്കാനും പരിശോധിക്കാനുമായി നിയോഗിച്ചിട്ടുള്ളത്. ഈ ഡൈഎത്തിലീൻ ഗ്ലൈക്കോളിന്റെ സാന്നിധ്യം ചുമമരുന്നുകളിലുണ്ടോ, ഉണ്ടെങ്കിൽ ഏത് അളവിലാണ് ഈ സാമ്പിളുകളിലെല്ലാം തന്നെ അത് ഉള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ സമിതി പരിശോധിക്കുന്നത്. 6 സംസ്ഥാനങ്ങളിൽ നിന്നായി 19 സാമ്പിളുകൾ ഇപ്പോൾ തന്നെ എടുത്ത് പരിശോധിച്ചു വരികയാണ്. അതിൽ പഠനം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള കപ്പ് സിറപ്പിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഡൈഎത്തിലീൻ ഗ്ലൈക്കോളിന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അടങ്ങിയിട്ടുള്ള കോൾഡ്രിഫ് എന്നുള്ള കപ്പ് സിറപ്പ് ഇപ്പോൾ സംസ്ഥാനങ്ങൾ എല്ലാവരും തന്നെ നിരോധിച്ചു വരികയാണ്. കേരളം, മധ്യപ്രദേശ്, തെലങ്കാന, രാജസ്ഥാൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ അവ ഇപ്പോൾ വിൽപ്പന നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പോഴും മധ്യപ്രദേശിലും രാജസ്ഥാനിലും മരണസംഖ്യ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇതിനിടയിൽ ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കുഞ്ഞുങ്ങളാണ് ഓരോ ദിവസവും ഓരോ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ മിജി പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞുങ്ങളാണ്, ഇടയ്ക്കിടയ്ക്ക് പനിയും ചുമയും ഒക്കെ വരുന്നതാണ്. നമ്മളെല്ലാവരും നമ്മുടെ മക്കൾക്ക് കഫ് സിറപ്പ് കൊടുക്കുന്നതുമാണ്. പക്ഷേ കൃത്യമായ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ അത് കൊടുക്കരുത് എന്നുള്ള കാര്യമാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നത്.